ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ സൈക്കിളിൽ നിന്ന് തുരുമ്പില്ല അതൊക്കെ എങ്ങനെ കളയുന്നുള്ള വീഡിയോ ആയിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സൈക്കിളിനൊക്കെ കുട്ടപ്പനാക്കി ഉണക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഉണക്കി വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ സാധനം നമുക്ക് മണ്ണെണ്ണയും വെളിച്ചെണ്ണയാണ് ആവശ്യം. പിന്നെ അതിൻ്റെ ഒരു മിക്സി എല്ലാം ഇതും പിന്നെ ഒരു ബ്രഷും. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് മണ്ണെണ്ണ എടുത്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ഒപ്പം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സൈക്കിളിന് മിക്സ് ചെയ്യാം. സൈക്കിളിലെ റിമും മാത്രം മിക്സ് ചെയ്താൽ മതി, തേച്ച് കൊടുത്താൽ മതി. ഇങ്ങനത്തെ സൈഡിലൊക്കെ തേച്ച് കൊടുത്താൽ ഇതുപോലെ ഇരിക്കും, ആകെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് റിമുമ്മ തേക്കാം. അപ്പോൾ നമ്മൾ തേക്കാണ് അതുപോലെ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം. ബ്രഷ് എടുത്തിട്ടില്ല, ഇതുപോലെ മിക്ക ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അങ്ങനെ നമുക്കത് ഫുള്ളൊന്ന് തേച്ചെടുക്കണം. അപ്പോൾ നമ്മൾ റിമൂവ് തേച്ചിട്ടുണ്ടോ ഒരു വൃത്തിയില്ലാത്ത രീതിയിലായിരിക്കും. അപ്പോൾ ഇതൊരു 3 ദിവസം നമുക്ക് ഇതിങ്ങനെ തേച്ചിടണം. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് വീൽമേലും ഒന്ന് തേച്ചെടുക്കാം. അപ്പം നമ്മൾ ഫ്രണ്ട് റിങ് ഫുള്ള് നമ്മൾ തേച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം, നമുക്ക് ബ്രേക്കൊന്നും കിട്ടില്ല കേട്ടോ. കണ്ടോളൂ, നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്. ബ്രേക്ക് കുറവായിരിക്കും. എന്താ വെച്ചാൽ അതിൻ്റെ മറ്റേ കൊഴുപ്പ് കാരണം ബ്രേക്ക് കുറവായിരിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതിരത്തേക്കും